ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു പവർ ബാങ്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. രാത്രിയിലായതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്ന് അറിയില്ല. ഞാൻ ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നതാണ്. ബ്രൈറ്റ്നസ് ഒക്കെ വീഡിയോയ്ക്ക് കൂട്ടിയിടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച്, ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. ഇനി നമുക്ക് അതിൻ്റെ അകം കൂടി ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ പവർ ബാങ്കിൻ്റെ കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് നമ്മുടെ പവർ ബാങ്കാണ്. ഇതിലൂടെ നമുക്ക് വേറെ വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലൊരു ചാർജറും കിട്ടിയിട്ടുണ്ട്. ഈ പവർ ബാങ്കിനെ ചാർജ് ചെയ്യാനുള്ളൊരു കേബിളാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാതെ തീർച്ചയായും ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ അതേക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുത്ത് അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തോളം എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ചെയ്യുക. എങ്കിലേ ഞാനൊക്കെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.